പ്രകോപനമുണ്ടായാൽ പല നേതാക്കൾക്കും മാധ്യമങ്ങൾ പ്രലോഭനമാണ്. സമൂഹ മാധ്യമങ്ങളിലാണ് അവരുടെ പ്രതികരണമെങ്കിൽ വീണ്ടും വിചാരമുണ്ടായാൽ പോലും വീണ്ടെടുക്കാനാവാത്ത വിശ്വാസനഷ്ടമുണ്ടാവും. കോർപ്പറേഷൻ ഭരണവുമായി ബന്ധപ്പെട്ട് ഹൈബി ഇടൻ എംപിക്ക് സ്വന്തം പാർട്ടിയിലെ നേതാക്കളോടുണ്ടായ പ്രകോപനത്തിന് ഇപ്പോൾ വീണ്ടും വിചാരമുണ്ടോ? നേരെ ചൊവ്വെ പരിശോധിക്കുന്നു ശ്രീ ഹൈബി ഇടനിലേക്ക്. ഹൈബി രണ്ട് തവണ MLA ഇപ്പോൾ MPയുമായെങ്കിലും കോൺഗ്രസ്സിലെ പല നേതാക്കൾക്കും ഒരു ബേബിയാണിപ്പോഴും. ജോർജ് ഈഡൻ്റെ മകൻ എന്ന പ്രത്യേക വാത്സല്യവുമുണ്ട്. ആ സ്വാതന്ത്ര്യം ഇപ്പോൾ കൂടുതൽ എടുത്തുപയോഗിക്കുകയാണോ ഹൈബി? അല്ല, ജോർജ് ഈഡൻ്റെ മകൻ എന്നുള്ളത് എപ്പോഴും അഭിമാനത്തോടു കൂടി കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. കാരണം ഇന്നലെ ആണെങ്കിലും ഇന്നാണെങ്കിലും നാളെയാണെങ്കിലും ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ശ്രീ ജോർജ് ഈഡൻ്റെ മകനായി ജനിക്കണമെന്ന് അഭിമാനത്തോടുകൂടി ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ചില കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വേണം. വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞത്. അത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, കഴിഞ്ഞ 8 വർഷക്കാലം എറണാകുളം പോലുള്ള ഒരു നിയമസഭാ മണ്ഡലത്തിൽ MLA ആയിരുന്നു, അപ്പോൾ ഒരു ജനപ്രതിനിധിയായി. അതിനുശേഷം ഒരു സ്ഥാനാർത്ഥി, ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു ചെറിയ സ്ഥലത്ത് ഒരു വലിയ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിനിലുടനീളം ഞങ്ങൾ പോയപ്പോൾ ജനങ്ങൾ നൽകിയിട്ടുള്ളൊരു പ്രതികരണം, ഇടതുപക്ഷം ഇവിടെ ഒരു അജണ്ട സെറ്റ് ചെയ്തിരുന്നത്, അവരുടെ ക്യാമ്പയിൻ പ്രൊപ്പഗാൻഡ എന്ന് പറയുന്നത് കൊച്ചി നഗരസഭയ്ക്ക് എതിരായിരുന്നു. കാരണം ഡെപ്യൂട്ടി മേയറാണ് സ്ഥാനാർത്ഥി എന്നുള്ളതും അവിടെ ഒരു പ്രത്യേകതയുണ്ട്. കോർപ്പറേഷൻ ഭരണം സംബന്ധിച്ച പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടറിഞ്ഞു, പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ മേയറിലേക്ക് ചുരുക്കിയെടുത്താണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഡെപ്യൂട്ടി മേയറാണ് അവിടെ മത്സരിച്ചത്, അദ്ദേഹം DCC പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തിന് ഇല്ലാത്ത ഉത്തരവാദിത്വം എന്താണ് മേയർക്കുള്ളത്? 58% ആളുകൾ വോട്ട് ചെയ്തപ്പോൾ അതിലൊരു നിഷ്പക്ഷ വിഭാഗമെങ്കിലും പ്രസ്ഥാനത്തിനെതിരെ, UDFനെതിരെ, കോൺഗ്രസ്സിനെതിരെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ചില വൈറ്റൽസ് നൽകുന്നുണ്ട്, അത് ചില സൂചനകളാണ്. സൂചനകൾ മനസ്സിലാക്കാം. ആദ്യ ഉത്തരവാദിത്വം മേയർക്ക് തന്നെ ഇരിക്കട്ടെ, പക്ഷെ മറ്റുള്ളവർക്ക് ഉത്തരവാദിത്വം എല്ലാവർക്കും. ഡെപ്യൂട്ടി മേയർക്കില്ലേ? DCC പ്രസിഡന്റായി വിനോദ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി, MLA ആയിരുന്ന താങ്കൾക്കില്ലേ? TJ വിനോദ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഈ 30 ദിവസം നടത്തിയ ക്യാമ്പയിനിൽ വളരെ കൃത്യമായി ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഫീഡ്ബാക്ക് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. TJ വിനോദിന് ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട്. ടോണി ചമ്മണി മേയറായതിനു ശേഷം തുടർഭരണം ഉണ്ടായപ്പോൾ ഒരു ചെറിയ പങ്ക് ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ വഹിച്ച ഒരാളാണ് ഞാനും ശ്രീ ബെന്നി ബഹനാനും എല്ലാം. ഞങ്ങൾ കൂട്ടായ ഉത്തരവാദിത്തത്തോടുകൂടി ആ ക്യാമ്പയിൻ ഏറ്റെടുത്തു, അടിസ്ഥാന സൗകര്യ വികസനത്തിലെല്ലാം. അപ്പോൾ ആ ഒരു ജാഗ്രത കുറവുണ്ടായത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ. എനിക്കും അതിൽ ഇതിലെ രാഷ്ട്രീയം ചർച്ച ആയതുകൊണ്ട് ചോദിക്കുകയാണ്, TJ വിനോദിന് MLA എന്ന നിലയിൽ പ്രൊമോഷൻ കൊടുക്കുന്നു, അതോടൊപ്പം തന്നെ മേയറെ മാറ്റണമെന്ന് പറയുന്നു, ഇതൊരു ഇരട്ട നീതിയല്ലേ? അല്ല, മേയറെ മാറ്റണം എന്നുള്ളത് ഞാൻ പത്രസമ്മേളനത്തിലോ പ്ലാറ്റ്ഫോമുകളിലോ ഒന്നും തന്നെ, കോൺഗ്രസിൻ്റെ ഇൻ്റേർണൽ പ്ലാറ്റ്ഫോംസിലോ ഞാൻ പറഞ്ഞിട്ടില്ല. കോർപ്പറേഷൻ്റെ ഭരണമാറ്റത്തെക്കാൾ കൂടുതൽ ഈ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൽ, നടപ്പാക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കണം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഈ ജാഗ്രത കുറവിൻ്റെ കാര്യം ഞാൻ നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്. ഹൈബിയുടെ ഭാഗത്തു നിന്നുള്ള ജാഗ്രത കുറവ് എവിടെയാണ് ഉണ്ടായത്? മേയർക്കെതിരെ എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ തോന്നുന്ന തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ? തീർച്ചയായിട്ടും അത് ഞാനത് എനിക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം എൻ്റെ ഔദ്യോഗികമായ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന ഒരു കാര്യത്തിൽ നിന്ന് ഞാനത് ഓൺ ചെയ്യുകയാണ്. അതിലെനിക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. അതിലൊരു ജാഗ്രത കുറവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ ഫേസ്ബുക്ക് മാനേജ് ചെയ്ത ആളുകൾക്ക് പറ്റിയ ഒരു അബദ്ധമുണ്ട് അതിൽ. അതിൽ പക്ഷേ എനിക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഏത് സമയത്താണെങ്കിലും മനസ്സിൽ നിന്ന് പുറത്ത് വരിക അവിടെ ഉള്ള വികാരങ്ങൾ തന്നെയാണ്. അപ്പോൾ സൗമിനി ജയിനെതിരായിട്ടുള്ള നിലപാട് താങ്കൾക്കുണ്ട് എന്ന് തന്നെയല്ലേ വ്യക്തമാകുന്നത്? അല്ല, ഞാൻ വൈകാരികമായി ഈ വിഷയത്തെ എടുക്കരുതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഒരു ഘട്ടത്തിൽ അതിനെ വൈകാരികമായി എടുത്തു. ആ വൈകാരികത പ്രകടിപ്പിക്കേണ്ട എന്നെപ്പോലെ ഈ ചെറിയ പ്രായത്തിൽ പാർട്ടി നൽകിയിട്ടുള്ള വലിയ അംഗീകാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അത് തീർച്ചയായിട്ടും ഞാൻ ആ ഒരു വൈകാരികത വിവേകപൂർവ്വം പ്രവർത്തിക്കേണ്ട സ്ഥലത്ത് വൈകാരികമായി ഇടപെട്ടത് ഞങ്ങളുടെ തന്നെ മുതിർന്ന ജില്ലയിലെ നേതാക്കന്മാർ എന്നോട് മാനസികമായി അടുപ്പുള്ള ആളുകൾ പറഞ്ഞപ്പോൾ തന്നെ ആ തെറ്റ് മനസ്സിലാക്കി ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടത്. അതിലൊരു വീഴ്ച പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, അത് മാനേജ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ പോസ്റ്റുകളും നമ്മൾ തന്നെ അല്ലല്ലോ. അല്ല, ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങളുണ്ടാവും. ഈ ഒരു കാര്യത്തിലാണോ താങ്കൾക്ക് ഒരു വിശ്വാസ നഷ്ടമുണ്ടായെന്ന് സ്വയം തിരിച്ചറിഞ്ഞത്? അല്ല, എനിക്ക് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം വളരെ ചെറിയ പ്രായത്തിൽ തുടങ്ങിയ ഒരാളാണ്. ഒരുപാട് രാഷ്ട്രീയ അനുഭവങ്ങൾ കണ്ടു വളർന്നിട്ടുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് ഫേസിലൂടെ ജീവിതത്തിൻ്റെ, രാഷ്ട്രീയത്തിനേക്കാൾ അപ്പുറം ജീവിതത്തിലെ അനുഭവങ്ങളാണല്ലോ നമുക്ക് വലുത്. അതാണ് രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുന്നത്. എനിക്ക് 4 വയസ്സിൽ എൻ്റെ അമ്മ നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. 19 വയസ്സിൽ എൻ്റെ ഡാഡി മരണപ്പെട്ടു. എൻ്റെ ഒരു ചെറിയ സഹോദരിയുമായാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ ആരംഭിച്ചത്. അപ്പോൾ ജീവിതത്തിലെല്ലാം ആ ഫേസുകൾ കടന്നു പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് ഞാൻ എനിക്കെതിരെയുള്ള തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ആ ഒരു
ഒരു വ്യക്തിക്കെതിരെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന് തോന്നലുണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് പല അവസരങ്ങളിൽ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും എന്നോട് ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഒരു വ്യക്തിപരമായ അബ്യൂസിലേക്കോ ഫൈറ്റിലേക്കോ പോകാൻ ആഗ്രഹിക്കുന്ന അങ്ങനെ ഒരു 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 സ്വഭാവശീലമുള്ള ഒരാളല്ല ഞാൻ. അങ്ങനെ ഒരു തരത്തിലും ഇതിനു മുമ്പ് ആരും പറഞ്ഞിട്ടുമില്ല.